ലോകത്തിലെ വെച്ച് വൺ ഓഫ് ദ മോസ്റ്റ് ഹോണ്ടഡ് പിക്ചറുകളിൽ ഒന്നാണ് വുമൺ ഓഫ് ദ റെയിൻ എന്ന് പറയുന്ന ഈ പിക്ചർ. ഈ പിക്ചർ വരച്ച ആർട്ടിസ്റ്റ് ഈ പടം ഒരുപാട് തവണ വിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ വാങ്ങിക്കുന്നവരെല്ലാം അത് തിരിച്ചേൽപ്പിക്കുകയാണ് ഉണ്ടായത്. കാരണം ഈ പിക്ചർ വാങ്ങിച്ചതിന് ശേഷം അവരുടെ വീടുകളിൽ അവർക്ക് പല തരത്തിലുള്ള ഡിസ്റ്റർബൻസ് അനുഭവപ്പെടാൻ തുടങ്ങി. രാത്രി ഉറങ്ങാൻ പറ്റാതെയായി. അതുമല്ല, കോൺസ്റ്റന്റ് ആയിട്ട് ആരും അവരെ വാച്ച് ചെയ്യുന്നത് പോലെയും അവർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഇതുകൊണ്ട് തന്നെ ഈ പിക്ചറിന് പിറകിൽ എന്തോ മിസ്റ്ററി ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് പറയുന്നു.